Hi friends, welcome to Crafting Dreams. Nuru bottle art inde video aitana vannirikkunathu valare simple aayittu oru fingertip vechittulla oru painting aanu. Adinatte I already oru bottle already fevicol um baby powder um adu pole thane white acrylic color um kodi mix cheythu just oru coat adichu koduthittundu. Correct finishing um aayittilla namma paint um peel cheythu pogadirikkana aitana namma adarikkunathu idinte mele namukku paint cheythu kodukkum. പിന്നെ നമുക്ക് അതുപോലെ ഒരു സ്പോഞ്ച് വേണം, അല്ലെങ്കിൽ ബ്രഷ് ആയാലും മതി. പിന്നെ അതുപോലെ തന്നെ ഒരു രണ്ട് കളർ എടുത്തിട്ടുണ്ട്, വൈറ്റും ഗ്രീനും. പിന്നെ ബ്രഷ് വേണമെങ്കിൽ അല്ലെങ്കിൽ പകരം നമുക്ക് സ്പോഞ്ച് ആയാലും യൂസ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇനിയിപ്പോൾ വൈറ്റ് പെയിൻറ്റിൽ കുറച്ച് സാബ് ഗ്രീൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേറൊരു ഷെയ്ഡ് കിട്ടി, ലൈറ്റ് ഗ്രീൻ എന്ന് പറയാൻ പറ്റില്ല, ചെറുതായിട്ടൊരു ഷെയ്ഡ് മാറിയിട്ടുണ്ട്. അതൊന്ന് സ്പോഞ്ച് യൂസ് ചെയ്തിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ ഹാഫ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. സ്പോഞ്ച് വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് വേറൊരു ടെക്സ്റ്റ് കിട്ടും. അപ്പോൾ അത് നല്ലൊരു കാണാൻ ഭംഗിയാണ്. പിന്നെ നമ്മൾ ഓൾറെഡി ഈ ഒരു ബേസ് കോട്ട് അടിച്ചതായതുകൊണ്ട് പെയിൻ്റ് ഒന്നും പീൽ ചെയ്ത് പോകുന്നുള്ള പേടിയും വേണ്ട. ഈ ഒരു ഏരിയ ഫുള്ളായിട്ട് നമുക്ക് പെയിൻ്റ് അതുപോലെ എല്ലാവിടെയും കവർ ചെയ്തെടുക്കാം. ജസ്റ്റ് ഒരു കോട്ട് മതിയാവും എന്ന് വെച്ചാൽ ഓൾറെഡി ബേസ് കോട്ട് ഉള്ളതല്ലേ. അല്ലെങ്കിൽ ഒന്നും കൂടി വേണമെങ്കിൽ ഒരു കോട്ട് കൂടി അടിച്ചു കൊടുക്കണമെന്ന് കുഴപ്പമില്ല. ഞാനിപ്പോൾ ഒരു കോട്ട് അടിക്കുന്നുള്ളൂ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫിനിഷിങ്ങിൽ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പെയിൻ്റ് ഒരുമിച്ച് മിക്സ് ചെയ്ത് വെക്കേണ്ട, ആവശ്യത്തിനനുസരിച്ച് മാത്രം മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഈ ഒരു പോർഷനിൽ പെയിൻ്റ് ചെയ്ത് ഇപ്പോൾ ഡ്രൈ ആയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പോർഷനിൽ സാബ് ഗ്രീൻ അടിച്ചു കൊടുക്കാം. സാബ് ഗ്രീൻ ആണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു പോർഷൻ നമുക്ക് ലാസ്റ്റ് കറക്റ്റ് ചെയ്യാം. ആദ്യം ഒന്ന് ഇങ്ങനെ ഫുള്ളായിട്ട് കവർ ചെയ്തെടുക്കാം. അപ്പോൾ ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും സെപ്പറേറ്റ് ആയിട്ട് കാണുമ്പോൾ ഒരു ഭംഗിയോറ് പോലെ തോന്നി. അപ്പോൾ ഞാനപ്പോൾ അത് ജസ്റ്റ് പെയിൻ്റ് ഇങ്ങനെ മിക്സ് ചെയ്ത് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് വീഡിയോയിൽ പെട്ടിട്ടില്ല. ഞാനപ്പോൾ ജസ്റ്റ് ഒന്ന് പേപ്പറിൽ ചെയ്ത് കാണിച്ചു തരാം. ആദ്യം നമ്മൾ കുറച്ച് ഗ്രീൻ എടുത്തിട്ട് വൈറ്റിൽ ഇങ്ങനെ വൈറ്റ് കളറിൽ മിക്സ് ചെയ്യാം. ഇപ്പോൾ ജസ്റ്റ് ഒരു ലൈറ്റ് ഷെയ്ഡ് കിട്ടിയിട്ടുണ്ട്. ആദ്യം അതൊന്നിങ്ങനെ ജസ്റ്റ് അടിച്ചു കൊടുക്കാം. നമ്മൾ ബോട്ടിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു ഇത്തിരി പണിയാണ് കേട്ടോ. നമ്മൾ പേപ്പറിലാവുമ്പോൾ പെട്ടെന്ന് കഴിയും. ഇനി കുറച്ച് ഡാർക്കും ലൈറ്റും എടുക്കാം. കുറച്ച് കൂടുതലായിട്ട് ഡാർക്ക് ഗ്രീനും ഇത് കൊടുത്തിട്ട് പിന്നെയും അതിനേക്കാളും കൂടുതലായിട്ട് എടുത്തിട്ട് ചെയ്യാം. വേണമെങ്കിൽ മേലെ നിന്ന് താഴേക്ക് ആക്കട്ടെ. ഞാനിപ്പോൾ താഴെയിൽ നിന്ന് മേലേക്കാണ് ആക്കുന്നത്. ലാസ്റ്റ് നമുക്ക് ഫുള്ള് ഡാർക്കായിട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതുപോലെ നമ്മൾ ഇത് രണ്ടും തമ്മിലൊന്ന് ബ്ലെൻഡ് ആവണം. അപ്പോൾ ഏറ്റവും താഴെ ലൈറ്റും കുറച്ചും കൂടി ഡാർക്ക്, പിന്നെ അതിനേക്കാളും ഡാർക്ക്, ആ ഒരു കോമ്പിനേഷനിൽ കിട്ടിയത് നമ്മൾ ബോട്ടിൽ ചെയ്യുമ്പോൾ ഇത്രയ്ക്കും നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ കഴിയില്ല. ഇതുപോലെ ആണ് ഞാൻ ബോട്ടിൽ ചെയ്തെടുത്തത്. ഇനി നമുക്ക് ഫിംഗർ ടിപ്പ് വെച്ചിട്ട് കുറച്ച് ഫ്ലവേഴ്സ് ചെയ്ത് കൊടുക്കുക അതിൽ. ഇനി നമുക്ക് ഫിംഗർ ടിപ്പ് വെച്ചിട്ട് പെയിൻറ്റ് ചെയ്യാം. ഞാൻ ഓൾറെഡി വൈറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫിംഗർ വെച്ചിട്ട് ഇതുപോലെ എടുക്കാം. ഇങ്ങനെ ഫിംഗറിൻ്റെ ടിപ്പിൽ എടുക്കാം. ചെറിയൊരു ഫ്ലവറാണ് ഞാൻ ആദ്യം കൊടുത്തിട്ടുള്ളത്. ഇതിന് കുറച്ചും കൂടി ഇവിടെ ആയിട്ട് ഒരു ഫ്ലവർ കൂടി കൊടുക്കാം. കുറേ തിക്കായിട്ട് കൊടുക്കണ്ട, നമ്മൾ ഓരോന്ന് കറക്റ്റ് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ഇതിൽ ഇങ്ങനെ പോകുന്ന രീതിയിലാണ് കൊടുക്കുന്നത്.
ഇപ്പം മൂന്നെണ്ണം ഞാൻ അടുത്തടുത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ചും കൂടി ഇതിൻ്റെ ടോപ്പിലായിട്ട് ഈ ഒരു സൈഡിലായിട്ട് ഇവിടെ ആയിട്ട് കൊടുക്കാം. അപ്പോൾ കറക്റ്റ് നല്ലൊരു ഷേപ്പൊന്നും വരില്ല കേട്ടോ, നമ്മൾ ഫിംഗർ കൊണ്ടല്ലേ ചെയ്യുന്നത്. അപ്പോൾ ചെറുതായിട്ടൊക്കെ ഷേപ്പിലൊക്കെ ചേഞ്ച് ഉണ്ടാവും. ഇവിടെ ആയിട്ട് ഒരു ഫ്ലവർ കൂടി കൊടുക്കാം. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇതുപോലത്തെ ഹാഫ് കട്ടഡ് ആയിട്ടുള്ള വൈറ്റ് ബീഡ്സ് ഒട്ടിച്ച് കൊടുക്കാം. അതിപ്പോൾ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒട്ടിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഗ്ലൂ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഫെവിക്കോളിന് പകരം ഫാബ്രിക് ഗ്ലൂ ആയാലും യൂസ് ചെയ്യാം. ഞാൻ ചെറിയ ബീഡ്സാണ് യൂസ് ചെയ്യുന്നത്. എൻ്റെ ഇപ്പോൾ ഇതാണ് ഉള്ളത്. കുറച്ചും കൂടി വലിയ ടൈപ്പായാലും നല്ലതായിരിക്കും. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് ചെറുതായിട്ടൊരു ഗ്ലൂ ഉണ്ട്, അത് ഡ്രൈ ആവുമ്പോൾ ശരിയായിക്കോളും. ഇവിടെ ഒരു ബഡ് കൂടി കൊടുക്കണം ലാസ്റ്റ്. നമുക്ക് ചെയ്യാം സൈഡിലായിട്ട് ബഡ് കൊടുക്കാം. ഞാനിപ്പോൾ ബാക്കിയുള്ള ഏരിയയിൽ കൂടി ബീഡ്സ് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയ ബീഡ്സ് കിട്ടിയപ്പോൾ ഒരു നാലെണ്ണം അതും സ്റ്റിക്ക് ചെയ്തു. പിന്നെ ലീഫിൻ്റെ ഹാഫ് പോർഷൻ ഫാബ്രിക്കിന് അടിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഈ ബീഡ്സിന് ചുറ്റായിട്ട് ജസ്റ്റ് ഒരു ഗോൾഡൻ കളർ കൊണ്ട് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. മെറ്റാലിക് ഗോൾഡ് കളർ വളരെ കുറവ് മതി. ഇനിയിപ്പോൾ ഒരെണ്ണത്തിന് ഓൾറെഡി ടച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഇപ്പോൾ ബോട്ടിലായിട്ട് ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ബോട്ടിലിൻ്റെ ടോപ്പ് പോർഷനിൽ ഞാൻ ഇപ്പോൾ ഒരു ഒലീവ് ഗ്രീൻ ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. പകരം വേറെ ഏത് കളറായാലും യൂസ് ചെയ്യാം. അപ്പോൾ വളരെ സിമ്പിളായിട്ടൊരു ബോട്ടിലാട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ചാനൽ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. താങ്ക് യു.